പിടിച്ചേക്കുന്ന കമ്പയില് അല്ലല്ലോ അതുകൊണ്ടാ പിടിച്ചേക്കുന്ന അതേല് ഉണ്ട് അവത്തേലും ഒന്നും കൂടെ. ഹായ് എവരിവൺ, വെൽക്കം ടു മൈ ചാനൽ. ഞങ്ങളിവിടെ ഒരു വലിയൊരു മാവിൻ തോട്ടത്തിലെ വലിയൊരു മാവില് മാങ്ങ പറിക്കാൻ വന്നതാണ്. അച്ചാറിനായിട്ട് ഒരുപാട് ധാരാളം മാങ്ങകളുണ്ട്. ഇട്, നാളെ മാങ്ങാച്ചാർ ഉണ്ടാക്കി വിളിമാർക്കെല്ലാം കൊടുത്തില്ല, എന്നെ തട്ട് വിടും. ആ വലിയ കമ്പെ പിടിക്കണോ? ഒരാൾ പിടിച്ചാൽ ഒരാൾ പിടിക്കുകയും പറിക്കുകയും കൂടെ ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ആ വലിയ വലിയ മാങ്ങയുണ്ട് മുകളിൽ. ഇവിടുത്തെ ഈ മാമ്പഴം ഉണ്ടല്ലോ, ഇത്രേ ഉണ്ടാകത്തുള്ളൂ. ഈ മാങ്ങ ഇത്രേ വലിപ്പമേ ഉള്ളൂ. അടിപൊളിയാണ്, ഭയങ്കര മധുരമാണ്. ഇവരങ്ങ് ചാക്കയിൽ പറിച്ചുകൊണ്ട് വരുമായിരുന്നു. മതിയോ? അതുകൊണ്ട് അങ്ങ് മേളിലോട്ട് പിടിക്കും. വലിയ മാങ്ങയുണ്ട്.